ಐಡಿಯಲ್ ಚಿಕನ್ ಇದರ 30ನೇ ಶಾಖೆ ಇಂದು ಹೊಸಂಗಡಿಯ ಭಾಸ್ಕರ್ ಕಾಂಪ್ಲೆಕ್ಸ್ನಲ್ಲಿ ಶುಭಾರಂಭಗೊಂಡಿತು. ಮಂಜೇಶ್ವರ ಶಾಸಕ ಎ.ಕೆ.ಎಂ. ಅಶ್ರಫ್ ಅವರು ಉದ್ಘಾಟಿಸಿ ಶುಭಾಶಯ ತಿಳಿಸಿದರು. ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಅತಿಥಿಗಳಾಗಿ ಮಂಜೇಶ್ವರ ಬ್ಲಾಕ್ ಅಧ್ಯಕ್ಷರಾದ ಶಮೀನಾ ಟೀಚರ್, ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷೆ ಜೀನ್ ಲವಿನೋ ಮೊಂತೇರೋ, ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಸದಸ್ಯ ಆದರ್ಶ್ ಬಿ.ಎಂ., ಮಂಜೇಶ್ವರ ಪಂಚಾಯತ್ ಸದಸ್ಯೆ ಜಯಂತಿ ಯತೀಶ್, ಪ್ರೋವಿಟ್ ಫುಡ್ ಪ್ರೈವೇಟ್ ಲಿಮಿಟೆಡ್ ಇದರ ನಿರ್ದೇಶಕರಾದ ವೈ.ಬಿ. ಸುಂದರ್ ಅವರು ಉಪಸ್ಥಿತರಿದ್ದರು. പുതിയ ടെക്നോളജി ഉപയോഗിച്ച് എല്ലാ മേഖലകളിലും വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഐഡിയൽ ചിക്കൻ നമ്മൾ സാധാരണ ഞാനൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ മണ്ഡലത്തിൽ ഉപ്പളയിലും വണ്ടിയോടൊക്കെ സാധാരണ കാണാറുണ്ട്. പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് എൻ്റെ ടൗണിൽ ഒരു ബ്രാഞ്ച് കൂടി വരണമെന്ന്. ഏതായാലും ഇന്ന് ഹൊസങ്കടിയിൽ നമുക്ക് നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. ഹൊസങ്കടി ടൗൺ മെല്ലെ മെല്ലെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ഈ അകത്തേക്ക്. ആ സമയത്ത് തന്നെ വളരെ അത്യാവശ്യമായ ഒരു സന്ദർഭത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു സംരംഭം നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞു എന്നുള്ള വളരെയേറെ സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട ശശിധരേട്ടൻ്റെ ഈ ഒരു ഐഡിയൽ ചിക്കൻ സെൻറ്റർ ഇനിയും ഒരുപാട് ബ്രാഞ്ചുകളിലേക്ക് ഉയർത്തട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരിക ഉദ്ഘാടനത്തിന് ശേഷം നടക്കുന്ന ഈ ചടങ്ങിൽ എല്ലാവിധ നന്മകളും പ്രയറും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം. ജയ് ഹിന്ദ്.